ഹലോ, ഇന്നൊരു അടിപൊളി ഗിഫ്റ്റ് കാണിക്കാനായിട്ടാട്ടോ ഞാൻ വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് അയച്ച ആള് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു വീഡിയോ ആയിട്ടൊന്നും ഇടാൻ വേണ്ടിയിട്ട് അയച്ചതല്ല, ഒരു ഗിഫ്റ്റ് ആയിട്ട് അയച്ചതാണ് എന്ന്. പക്ഷെ എനിക്കിങ്ങനെ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നതിലാണ് എൻ്റെ ഹാപ്പിനെസ്. ആദ്യം തന്നെ ഗിഫ്റ്റിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യം തുറന്നപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഒരു കീ ചെയിനാണ്. കീ ചെയിൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അതിൽ ഫസ്റ്റ് തന്നെ വെച്ചിരിക്കുന്നത് നമ്മുടെ ലോഗോ ആയിരുന്നു. അതിൻ്റെ പിന്നിൽ എൻ്റെ കുറേ ഫോട്ടോസ്, ഹസ്ബൻഡ് കൂടെ ഉള്ളതും ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ളതും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം എൻ്റെ ഫേവറേറ്റ് ഫോട്ടോസാണ്. പിന്നെ വന്നത് നമ്മുടെ ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അതും ഹസ്ബൻഡ് കൂടെ ഉള്ളതായിരുന്നു. ഒരു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എന്നുള്ള രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫർസാന. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ്സ് വേണമെങ്കിൽ ആർട്ട്ലെക്സിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏവിയേഷൻ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെ വരാം. ടാറ്റാ.